നിങ്ങളൊരു തെരുവിലൂടെ നടന്നു പോവുകയാണ്. പെട്ടെന്ന് അന്തരീക്ഷം ഇരുണ്ടു. മഴയുടെ എല്ലാ ലക്ഷണങ്ങളും, കാറ്റ് നിങ്ങളുടെ മുടിയിഴകളെ തഴുകി ഇങ്ങനെ മുന്നോട്ട് പോവുകയാണ്. പെട്ടെന്ന് ഇടിവെട്ടും മിന്നലും, മഴത്തുള്ളികൾ അങ്ങനെ വന്നു പതിക്കുകയാണ്. പക്ഷെ നിങ്ങൾ ഞെട്ടി. മഴത്തുള്ളികൾ ചുവന്ന നിറത്തിൽ നിങ്ങളുടെ ദേഹത്ത് പതിച്ചു. Hello guys, welcome back to our channel. I am RAJATH and you are listening to Beats of Life. നമ്മൾ ഇന്ന് ഈ വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് നമ്മുടെ ഭൂമിയിൽ പല കാലഘട്ടത്തിലായി നമ്മുടെ ചരിത്രത്തിൽ സംഭവിച്ചിരിക്കുന്ന പലതരം മഴകളെ പറ്റിയാണ്. മനുഷ്യനെ ഞെട്ടിച്ച അല്ലെങ്കിൽ അത്ഭുതപ്പെടുത്തിയ ചില മഴകളെ പറ്റിയാണ് ഇന്നത്തെ നമ്മുടെ ഈ വീഡിയോ മുഴുവനായി കണ്ടതിന് ശേഷം ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ വീഡിയോയിലേക്ക് പോകാല്ലേ. ആദ്യം തന്നെ നമ്മുടെ കൊച്ചു കേരളത്തിൽ പെയ്തൊരു മഴയെ പറ്റി നമുക്ക് സംസാരിക്കാം. 1957 ജൂലൈ ഒരു ദിവസം ആളുകളൊക്കെ തെരുവിലൂടെ ഇങ്ങനെ നടന്ന് അകലുകയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടും സംസാരിച്ചും കുഞ്ഞു കുഞ്ഞു ബഹളങ്ങളൊക്കെ. പെട്ടെന്ന് അന്തരീക്ഷം ഒട്ടാകെ മാറി. മഴ പെയ്യാൻ തുടങ്ങി. എല്ലാവരും പേടിച്ച് നിലവിളിച്ചുകൊണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഓടി. എല്ലാവരും പരിഭ്രാന്തിയുടെ നിഴലിൽ നിൽക്കുകയായിരുന്നു. അതാ ആ മഴ പെയ്തു. ആ മഴയ്ക്ക് രക്തത്തിന്റെ നിറമായിരുന്നു. ബ്രൈറ്റ് റെഡ് കളേർഡ് റെയിൻ. ആദ്യം എല്ലാവരും പേടിച്ചു. എന്തെങ്കിലും ശാപമായിരിക്കാം എന്ന് വിചാരിച്ചു. പിന്നീട് അതിനെ ചുറ്റിപ്പറ്റി ഒരുപാട് തിയറീസ് വന്നു. അതിൽ മെയിൻ ആയിട്ട് 2 തിയറീസ് ആണ് ഉണ്ടായിരുന്നത്. തിയറി നമ്പർ 1, നമ്മുടെ അന്തരീക്ഷത്തിലൂടെ ഒരുപാട് മീറ്റിയോർസ് ഇടയ്ക്കിടെ പോകുന്നുണ്ടല്ലേ. സോ അതിന്റെ പൊട്ടിത്തെറി കാരണം ഈ മഴവെള്ളത്തിന് റെഡ് കളറായി അത് നമ്മുടെ ഭൂമിയിലേക്ക് പതിച്ചു എന്നാണ് ആദ്യം സയന്റിസ്റ്റ് ഒക്കെ വിശ്വസിച്ചിരുന്നത്. പിന്നീട് ഈ മഴവെള്ളത്തെ അനലൈസ് ചെയ്തപ്പോൾ ഈ മഴവെള്ളത്തിൽ ആൽഗെ സ്പോർസ് കണ്ടെത്തുകയും ഈ ആൽഗെ സ്പോർസ് അങ്ങ് ദൂരെയുള്ള ഒരു കാറ്റ് വീശുമ്പോൾ കാറ്റ് ഈ ആൽഗെ സ്പോർസിനെയും കൊണ്ട് മഴമേഘങ്ങളിലേക്ക് എത്തുകയും ഈ മഴ പെയ്യുന്ന സമയത്ത് ഇത് മഴവെള്ളമായിട്ട് മിക്സ് ചെയ്തിട്ട് റെഡ് കളർഡ് റെയിൻ പെയ്യുകയും ചെയ്തു എന്ന് സയന്റിസ്റ്റ് പ്രൂവ് ചെയ്തു. ഇത് തിയറി നമ്പർ 2 ആണ് കേട്ടോ. ഇനി രണ്ടാമത്തെ മഴ, മിൽക്കി റെയിൻ. ഇത് വാഷിംഗ്ടണിലാണ് പെയ്തത്. ഇതിന് മിൽക്കി റെയിൻ എന്ന് പേര് വരാൻ കാരണം ഇതിന്റെ നിറം പേര് പോലെ തന്നെ തൂവെള്ള നിറമായിരുന്നു. ആദ്യമൊക്കെ സയന്റിസ്റ്റിന് ഇതിന്റെ കാരണം കണ്ടെത്താൻ കഴിയാതെ വന്നു. പിന്നീട് 2 തിയറീസ് വീണ്ടും ഇവിടെയും വന്നു. അതിൽ ഒന്നാമത്തെ തിയറി എന്തെന്നാൽ, റഷ്യയിലെ ആക്റ്റീവ് വോൾക്കാനോയിൽ നിന്ന് ഈ കാറ്റ്, ചുഴലിക്കാറ്റ് ഈ ഇവിടുത്തെ ഡസ്റ്റിനെയൊക്കെ കൊണ്ടുവന്ന് ഇവിടെ വാഷിംഗ്ടണിൽ കൊണ്ടുവരികയും ഇവിടുത്തെ മഴമേഘങ്ങളുമായിട്ട് മിക്സ് ചെയ്ത് മഴ പെയ്യുന്ന സമയത്ത് ഈ ഡസ്റ്റ് വെള്ളമായിട്ട് കലർന്ന് വെള്ള നിറത്തിലുള്ള മഴയായി പെയ്യുകയും ചെയ്തു എന്നാണ് ഒന്നാമത്തെ തിയറി. എന്റെ രണ്ടാമത്തെ തിയറി നോക്കുമ്പോൾ സൗത്ത് സെൻട്രൽ ഓറിഗണിൽ നിന്ന് ഒരു ലേക്ക് ഉണ്ട്. അവിടുത്തെ ലേക്കിന് മുകളിലുള്ള ഡസ്റ്റ് ഒരു വിൻഡ് ക്യാരി ചെയ്ത് ഈ മഴമേഘങ്ങളുടെ അടുത്തെത്തിക്കുകയും മഴ പെയ്യുമ്പോൾ ഈ ഡസ്റ്റുമായിട്ട് കമ്പൈൻ ചെയ്തിട്ട് വെള്ള നിറത്തിൽ മഴയായിട്ട് പെയ്യുകയും ചെയ്തു എന്നും അവിടുത്തെ രണ്ടാമത്തെ തിയറിയിൽ പറയുന്നു. ഇനി അടുത്തത് പച്ചമഴ. പച്ച എന്ന് പറയുമ്പോൾ നമുക്ക് പെട്ടെന്ന് ഓർമ്മ വരുന്ന ആസിഡ്സ് ആണ്, അല്ലെങ്കിൽ എന്തെങ്കിലും കെമിക്കൽസ് ആണ്. ഇത്തിരി പേടിപ്പിക്കുന്നതാണല്ലേ. ഈ മഴ പക്ഷെ അങ്ങനെയല്ലായിരുന്നു കേട്ടോ. ഹാംലെസ് ആയിരുന്നു. ഈ മഴ 2002 കൽക്കത്തയിലാണ് പെയ്തത്. ഈ മഴവെള്ളത്തിൽ പുഷ്പങ്ങളും മാമ്പൂകളും മിക്സ് ആയിട്ടാണ് പെയ്തത്. അതുകൊണ്ടാണ് ഇതിന് പച്ച നിറം വന്നത്. പിന്നെ ഇതേ സെയിം സാധനം റഷ്യയിലും പെയ്തിരുന്നു. ഇനി ബ്ലാക്ക് റെയിൻ. കറുത്ത നിറത്തിലുള്ള മഴ ഇങ്ങനെ പെയ്യുമ്പോൾ നമ്മൾ പെട്ടെന്ന് വിചാരിക്കും നമ്മുടെ ഭൂമിയൊക്കെ അവസാനിക്കാൻ പോവുകയാണ് അല്ലെ. ബ്ലാക്ക് എപ്പോഴും ഡെഡ്ലി ആയിട്ടുള്ള ഒരു സൈൻ അല്ലേ. പക്ഷെ അങ്ങനെയല്ല കേട്ടോ. ഇത് എങ്ങനെ സംഭവിച്ചെന്ന് വെച്ചാല് വോൾക്കാനിക് ഡസ്റ്റ് അല്ലെങ്കിൽ പിന്നെ നമ്മുടെ കോസ്മിക് ഡസ്റ്റ് ഉണ്ടാവില്ല, അതായത് ഉൾക്കകളൊക്കെ പോയിട്ട് പൊട്ടി തെറിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ഡസ്റ്റ് കാരണം ഈ മഴവെള്ളത്തിൽ കലർന്നിട്ടാണ് ഈ ബ്ലാക്ക് റെയിന് പെയ്യുന്നത്. ഇത് ആകെ ഹാംലെസ് ഒന്നുമല്ല. പക്ഷെ ആരെങ്കിലും പുതുതായിട്ട് കാറൊക്കെ വാങ്ങി അല്ലെങ്കിൽ വീടൊക്കെ വെള്ള പെയിന്റ് അടിച്ച് വെക്കുമ്പോൾ പെട്ടെന്ന് ബ്ലാക്ക് റെയിൻ വന്നിട്ടുണ്ടെങ്കിൽ പണി പാളിയല്ലേ. അടുത്ത മഴ പെയ്തതും സദർൺ റഷ്യയിൽ തന്നെയാണ്. ഈ മഴയുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ ബ്രൗൺ കളേർഡ് ആയിരുന്നു ഇവിടുത്തെ മഴവെള്ളം. ആദ്യമൊക്കെ അവിടുത്തെ ജനങ്ങൾ വിശ്വസിച്ചിരുന്നത് അവിടുത്തെ ഫാക്ടറീസിൽ നിന്ന് ഉണ്ടാവുന്ന അല്ലെങ്കിൽ പുറന്തള്ളുന്ന ഒരുപാട് കെമിക്കൽസ്, ഗ്യാസസ് റെയിനുമായിട്ട് മിക്സ് ചെയ്തിട്ടാണ് ഇത് പെയ്തതെന്നാണ്. പക്ഷെ അങ്ങനെയല്ലായിരുന്നു. ഇതിനും കാരണം ഡസ്റ്റ് തന്നെയായിരുന്നു. പക്ഷെ ഇത്തവണ ഡസ്റ്റ് ഒരുപാട് അകലത്ത് നിന്ന് ആഫ്രിക്കയിൽ നിന്ന് വന്നതായിരുന്നു ഡസ്റ്റ്. നമ്മളൊക്കെ പണത്തിന് ബുദ്ധിമുട്ടുണ്ടാകുമ്പോൾ ഒന്ന് മഴയായിട്ട് പെയ്തിട്ടുണ്ടെങ്കിൽ എന്ന് വിചാരിക്കും അല്ലെ. പണമൊക്കെ ഇങ്ങനെ ആകാശത്തുനിന്ന് പൊട്ടി മുളച്ച് വീഴുന്നതാണെന്നൊക്കെ ചോദിക്കും. 1940 റഷ്യയിൽ സിമിലർ ആയിട്ടുള്ള ഒരു ഇൻസിഡന്റ് നടന്നു. അതായത് സിൽവർ കോയിൻസ്, 1000-ലധികം സിൽവർ കോയിൻസ്
ആകാശത്ത് നിന്ന് സിറ്റിയിലേക്ക് പതിക്കുകയായിരുന്നു ഉണ്ടായത്. 1000 കോയിൻസ്, സിൽവർ കോയിൻസ്. ഇത് 16th സെഞ്ചുറിയിലുള്ള കോയിൻസ് ആയിരുന്നു. അതായത് അത്രയും പഴക്കമുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് വിലമതിക്കുന്ന സാധനമായിരുന്നു. പക്ഷെ ഇതിന്റെ വാല്യൂ എത്രയാണെന്ന് കാൽക്കുലേറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ലായിരുന്നു. റഷ്യയിലെ ഒരു നിധിയായിരുന്നു ഇത്. പക്ഷെ ഒരു കൊടുങ്കാറ്റ് വീശിയപ്പോഴേ ഇതുമായിട്ട് അങ്ങ് പോയിട്ട് ആകാശത്ത് പോയിട്ട് താഴേക്ക് പതിച്ചു. നമ്മുടെ ഹിസ്റ്ററിയിൽ തന്നെ ഏറ്റവും എക്സ്പെൻസീവ് ആയിട്ടുള്ള ഒരു റെയിനാണിത്. ഇനി അടുത്തത് ഇത്തിരി കൂടി വാല്യുബിൾ ആയിട്ടുള്ള ഒരു മഴയാണ്. ഇവിടെ കോയിൻസ് അല്ല, പക്ഷേ ഡയമണ്ട്സ് ആണ്. നിങ്ങൾ വിചാരിക്കും ഡയമണ്ട്സ് കോയിൻസിനും കൂടി എക്സ്പെൻസീവ് അല്ലേന്ന്. പക്ഷെ ഇത് നമ്മുടെ എർത്തിലല്ല നടക്കുന്നത്. ജൂപ്പിറ്റർ, സാറ്റേൺ പോലുള്ള പ്ലാനറ്റിലാണ് ഇത് നടക്കുന്നത്. ഇവിടെ പെയ്യുന്ന ഡയമണ്ട്സിന്റെ സൈസ് 123 സെന്റിമീറ്റേഴ്സ് ആണ്. വലിയ മോതിരം ഉണ്ടാക്കാം നമുക്ക്. ഇവിടെ എന്താണെന്ന് വെച്ചാൽ അവിടുത്തെ അന്തരീക്ഷത്തിലെ ഗ്യാസസും പിന്നെ അവിടുത്തെ ടൊർണാഡോ എല്ലാം കൂടിയിട്ട് മിക്സ് ചെയ്യുമ്പോൾ ഉണ്ടാകുന്ന ഒരു പ്രോസസ്സ് വഴിയാണ് മഴയായിട്ട് ഡയമണ്ട് പെയ്യുന്നത്. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുണ്ട്. അതായത് ഈ 2 ഗ്രഹങ്ങളും ജയന്റ് ഗ്യാസ് ജയൻസ് ആണ്. അതായത് ഫുൾ അന്തരീക്ഷം ഗ്യാസ് ആണ്. സോ ഇത് നിന്ന് ഡയമണ്ട് പതിക്കുമ്പോൾ നേരെ സെൻട്രൽ കോയിലേക്കാണ് പോകുന്നത്. അവിടെ നിന്ന് ഇത് മെൽട്ടായിട്ട് വേപ്പറൈസ് ആയിട്ട് മേലേക്ക് പോകും. വീണ്ടും ഡയമണ്ട് മഴയായിട്ട് പെയ്യും. ഇവിടെ ആയിട്ടാണെങ്കിൽ നമ്മളൊക്കെ കോടീശ്വരന്മാരായിട്ടുണ്ടാവും. പിന്നെ മൂല്യമൊന്നും ഉണ്ടാവില്ല, എന്നാലും കേൾക്കാൻ രസം തന്നെയല്ലേ. ഇനി അടുത്തത് ഇത്തിരി സ്കെയറസ്റ്റ് ആണ്. നമ്മുടെ ലോകത്തെ ഏറ്റവും കൂടുതൽ പേടിയുള്ള 2ാമത്തെ വസ്തു സ്പൈഡേഴ്സ് ആണ്. പെട്ടെന്ന് ഒരു സ്പൈഡർ കണ്ട് അപ്പോൾ ഈ സ്പൈഡേഴ്സ് മഴയായിട്ട് പെയ്താലോ? ഒരിക്കലും ഒരാള് തന്റെ വണ്ടിയിൽ ഇങ്ങനെ പോവുകയാണ്. അപ്പോഴാണ് ആയിരക്കണക്കിന് സ്പൈഡേഴ്സ് വണ്ടിയുടെ മുകളിലേക്ക് ഇങ്ങനെ മഴയായി പെയ്തു വന്നത്. എന്താ സംഭവം എന്ന് വെച്ചാൽ ചില സ്പൈഡേഴ്സ് മരങ്ങളുടെ മുകളിൽ പോയിട്ട് നെറ്റ് കെട്ടും. പെട്ടെന്നൊരു കൊടുങ്കാറ്റ് വീശിയപ്പോൾ ഈ സ്പൈഡേഴ്സിനൊക്കെ കൂട്ടിയിട്ട് ഒരു സ്ഥലത്തെത്തിക്കുകയോ അവിടെ മഴയായിട്ട് ഇങ്ങനെ സ്പൈഡർ മഴയായിട്ട് പെയ്തു. സ്പൈഡർമാൻ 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 സ്പൈഡർമാൻ. ഇതേപോലെ തന്നെ തവളകളും മീനുകളും മഴയായി പെയ്തിട്ടുണ്ട്. ഈ ടൊർണാഡോ വീശുമ്പോഴേ ഇതിനെയൊക്കെ ക്യാരി ചെയ്ത് മറ്റൊരു സ്ഥലത്ത് എത്തിച്ചിട്ട് അവിടെ മഴയായിട്ട് പെയ്യും. നിങ്ങൾ വിശന്ന് വലഞ്ഞിങ്ങനെ പോവുകയാണ്. അപ്പോഴും നിങ്ങൾക്ക് എന്തെങ്കിലും കഴിക്കാൻ മോഹം തോന്നി. പെട്ടെന്ന് ആപ്പിളുകൾ അന്തരീക്ഷത്തിൽ നിന്ന് താഴേക്ക് പതിക്കുകയായി. ആപ്പിൾ മഴ. ഇംഗ്ലണ്ടിലാണ് ഈ ഇൻസിഡന്റ് നടക്കുന്നത്. അതായത് പെട്ടെന്ന് ഒരിക്കൽ അന്തരീക്ഷത്തിൽ നിന്ന് ആപ്പിളുകൾ ഇങ്ങനെ പതിക്കാൻ തുടങ്ങി. നല്ല വലിയ ആപ്പിളാണ് കേട്ടോ. ആർക്കും ഭാഗ്യത്തിന് ഹാമൊന്നും ഉണ്ടായിട്ടില്ല. ചില വണ്ടികൾക്കൊക്കെ മുകളിലൊക്കെ വീണിട്ട് വണ്ടിയൊക്കെ ചളങ്ങി നിന്നു. എന്താ സംഭവം എന്ന് വെച്ചാൽ അടുത്തുള്ള ആപ്പിൾ തോട്ടത്തിൽ നിന്ന് ഒരു വലിയൊരു കാറ്റ് ഈ ആപ്പിളിനൊക്കെ വഹിച്ചിട്ട് ഇവിടെ സിറ്റിയിൽ കൊണ്ടുവന്നിട്ട് അവിടെ മഴയായിട്ട് പെയ്യുകയായിരുന്നു. ഇതേ സെയിം ആപ്പിളിന് ഒരു ഗോൾഫ് ബോൾ ആണെങ്കിലോ മുകളിൽ നിന്ന് ഗോൾഫ് ബോൾസ് ഇങ്ങനെ പതിക്കുവാണ്. എന്ത് ചെയ്യും? ആരുടെ തലക്ക് പോയിട്ട് കാര്യം തീർന്നു. എന്ത് വേദനയാണെന്നോ. ഈ ഇൻസിഡന്റ് നടന്ന അടുത്ത് തന്നെ ഒരു ഗോൾഫ് കോർട്ട് ഉണ്ടായിരുന്നു. അവിടുന്ന് ഒരു ശക്തമായ കാറ്റ് ഈ ഗോൾഫ് ബോൾസിനൊക്കെ ക്യാരി ചെയ്തിട്ട് ഒരു സ്ഥലത്തിന്റെ മുകളിൽ നിന്ന് ഇങ്ങനെ പെയ്യുകയായിരുന്നു. ഗോൾഫ് ബോൾ ഓയിൽ. ഇനി അടുത്തത് ഇവാൻസ് കൊളറാഡോയിലാണ് സംഭവം നടക്കുന്നത്. എന്താണെന്ന് വെച്ചാല് ഒരു ദിവസം രാവിലെ എഴുന്നേറ്റ് നോക്കുമ്പോൾ അവിടുത്തെ പ്രദേശം മുഴുവൻ ചോളത്താൽ മൂടപ്പെട്ടിരിക്കുവാണ്. ആൾക്കാരൊക്കെ പറഞ്ഞത് ചോളമഴയായിരുന്നു എന്നാണ്. പക്ഷെ എന്താണ് അതിശയിപ്പിക്കുന്ന കാര്യം എന്ന് വെച്ചാൽ അവിടെ അടുത്തൊന്നും ചോളത്തോട്ടങ്ങൾ ഉണ്ടായിരുന്നില്ല. സംതിങ് മിസ്റ്റീരിയസ്. ഇനി ഏറ്റവും ലാസ്റ്റ് യെല്ലോ റെയിൻ, മഞ്ഞമഴ. പക്ഷെ ഇത് ഇത്തിരി ഡേഞ്ചറസ് ആണ് കേട്ടോ. ഇത്രയും നേരം പറഞ്ഞുകൊണ്ടിരിക്കുന്ന സാധനമല്ല. രാഷ്ട്രീയപരമായിട്ടുള്ള യുദ്ധത്തിന് പരിണാമമായിട്ടാണ് ഇത് നടക്കുന്നത്. ഇത് ക്ലെയിം ചെയ്തിരിക്കുന്നത് സോവിയറ്റ് യൂണിയൻ അവിടുത്തെ റെഫ്യൂജീസിന്റെ മുകളിലെ യെല്ലോ കളേർഡ് ലിക്വിഡ്സ്, അതായത് ഡേഞ്ചറസ് ഹാർംഫുൾ ലിക്വിഡ്സ് സ്പ്രേ ചെയ്തു. ഇതിനെ യെല്ലോ റെയിൻ ആയിട്ട് വിശേഷിപ്പിക്കുന്നു. പക്ഷെ ഇത് സോവിയറ്റ് യൂണിയൻ തള്ളുകയും വലിയ ബീസിന്റെ ഡെഫിക്കേഷൻ വഴി അന്തരീക്ഷത്തിൽ നിന്ന് ഭൂമിയിലേക്ക് പതിച്ചാണ് ഈ യെല്ലോ റെയിൻ ആയിട്ട് കാണുന്നതെന്ന് അവർ അവകാശപ്പെടുകയും ചെയ്യുന്നു. എന്താ കാര്യം അറിയത്തില്ല. എന്തായാലും ഇത്തിരി ഡേഞ്ചറസ് ആണല്ലേ. ഈ വീഡിയോ വെച്ച് അവസാനിപ്പിക്കുകയാണ്. നിങ്ങളുടെ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. സോ മറ്റൊരു വീഡിയോയിൽ മറ്റൊരു വിഷയമായിട്ട് കാണുന്നവരെ ഗുഡ് ബൈ.